ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടച്ച് ഫോർ ഓൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെയാണ് പബ്ജി ഗെയിം നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ്. ചില ആൻഡ്രോയിഡ് വേർഷൻസിലൊന്നും പബ്ജി ഗെയിം ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. എൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ ഏതാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ കാണാം, എൻ്റെ 4.4.2 ആണ്. പഴയ ആൻഡ്രോയിഡ് വേർഷൻ ആണ് എൻ്റേത്. പഴയ ആൻഡ്രോയിഡ് വേർഷനുള്ള മൊബൈലൊന്നും പബ്ജി ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ പബ്ജി ഗെയിം നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ഞാനൊരു പ്രൂഫ് കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ പഴയ ആൻഡ്രോയിഡ് വേർഷനാണ് സെറ്റ്. എൻ്റെ KitKat 4.4.2 ഇപ്പോൾ പബ്ജി ഗെയിം സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഇതാ കാണാം, യുവർ ഡ്രൈവ് ഇറ്റ്സ് നോട്ട് കംപ്ലീറ്റ് വിത്ത് ദിസ് വേർഷൻ. അപ്പോൾ എൻ്റെ ഫോണിൽ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. ഇനി എങ്ങനെയാണ് ആൻഡ്രോയിഡ് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം പഴയ ആൻഡ്രോയിഡ് വേർഷനിൽ. അതിനായി നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ പോകുക. ക്രോമിൽ സെർച്ച് ചെയ്യുക APK Pure. APK എന്ന് സെർച്ച് ചെയ്യുക. ഈ സെക്കൻഡ് കാണുന്ന ലിങ്കിൽ നിന്ന് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആപ്പിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇടുന്നുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ. അല്ലെങ്കിൽ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ APK Pure വേർഷനിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഇതാണ് ആപ്ലിക്കേഷൻ APK Pure. ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ സ്ലോ ആയിട്ട് ഓപ്പൺ ആയി വരുന്നത്. ഓക്കെ, അതിന് ശേഷം ഇങ്ങനെ വരുമ്പോൾ സെർച്ച് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ സൈഡിൽ കാണാം 3 ഡോട്ട്സ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെർച്ച് എന്ന ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ സെർച്ച് ചെയ്യുക പബ്ജി. അതിനുശേഷം സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ കാണാം പബ്ജി മൊബൈൽ എന്ന്. ഇതിന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു പച്ച ഐക്കണിൽ കാണാം, എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് ഓവർ എന്ന് കാണിക്കുന്നിടത്ത് ഒന്ന് കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. നിങ്ങളുടെ പബ്ജി ഗെയിം നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ ഇപ്പോൾ ഇൻസ്റ്റാൾ ആകുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ആശംസിക്കുന്നു. നിങ്ങൾ ഇതുവരെയായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷനെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ബൈ.